ക്രിക്കറ്റ് മലയാളി ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ക്രിക്കറ്റ് വിശേഷങ്ങൾ അറിയാൻ ബെൽബട്ടൺ അമർത്തി കാത്തിരിക്കുക. നേരത്തെ ടോസ് നേടിയ ഗുജറാത്ത് നായകൻ ഹർദിക് പാണ്ഡ്യ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഹർദിക് പാണ്ഡ്യയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിലായിരുന്നു ബൗളർമാരുടെ മികച്ച പ്രകടനവും. ലക്നൌവിനു വേണ്ടി ഓപ്പൺ ചെയ്ത കെ എൽ രാഹുൽ ഒരു പന്തിൽ പൂജ്യത്തിന് പുറത്തായപ്പോൾ കിണ്ടൻ ഡീകോക്ക് 9 ബോളിൽ 7 റൺസിന് പുറത്താവുകയും ചെയ്തു. ലൂയിസ് 10 റൺസാണ് നേടിയത്. മനീഷ് പാണ്ഡെ 6 റൺസും നേടുകയും ചെയ്തു. ദീപക് ഹൂഡയാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. 41 പന്തിൽ 2 സിക്സും 6 ബൗണ്ടറിയും ഉൾപ്പെടെ 55 റൺസ് എടുത്ത്. ബദോനി 3 സിക്സും 4 ബൗണ്ടറിയും ഉൾപ്പെടെ 41 പന്തിൽ 54 റൺസും നേടി. കുനാൽ പാണ്ഡ്യ 3 ബൗണ്ടറി ഉൾപ്പെടെ 13 പന്തിൽ 21 റൺസും എടുത്തു. 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 158 റൺസാണ് ലക്നൗ നേടിയത്. ഗുജറാത്ത് ടൈറ്റൻസിനു വേണ്ടി മികച്ച ബൌളിംഗ് പ്രകടനം കാഴ്ചവെച്ചത് മുഹമ്മദ് സമി 4 ഓവറിൽ 25 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് എടുത്തപ്പോൾ വരുൺ ആരോൺ 4 ഓവറിൽ 45 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റുകളും നേടി. റഷീദ് ഖാൻ 4 ഓവറിൽ 27 റൺസ് വിട്ടുകൊടുത്ത് 1 വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസ് 19.4 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 161 റൺസ് എടുത്ത് വിജയം കൈവരിക്കുകയും ചെയ്തു. രാഹുൽ തിവാത്തിയ 24 പന്തിൽ 2 സിക്സും 5 ബൗണ്ടറിയും ഉൾപ്പെടെ 40 റൺസ് എടുത്ത് ടീമിനെ വിജയത്തിലേക്ക് കൈപിടിക്കുകയും ചെയ്തു. ഓപ്പണറായ ഗിൽ 3 പന്തിൽ 0 പുറത്തായപ്പോൾ മാത്യു ഭട്ട് 29 പന്തിൽ 30 റൺസ് നേടുകയും ചെയ്തു. ശങ്കർ 4 റൺസ് എടുത്ത് പുറത്തായപ്പോൾ ക്യാപ്റ്റനായ ഹർദിക് പാണ്ഡ്യ 28 പന്തിൽ 1 സിക്സും 5 ബൗണ്ടറിയും ഉൾപ്പെടെ 33 റൺസ് എടുത്തു. ഡേവിഡ് മില്ലർ 21 പന്തിൽ 2 സിക്സും 1 ബൗണ്ടറിയും ഉൾപ്പെടെ 30 റൺസ് നേടുകയും ചെയ്തു. ലക്നൌവിനു വേണ്ടി ചമീറ 2 വിക്കറ്റ് എടുത്തപ്പോൾ ആവേഷ് ഖാൻ, കുനാൽ പാണ്ഡ്യ, ഹൂഡ എന്നിവർ ഓരോ വിക്കറ്റുകളും നേടുകയും ചെയ്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. IPL വിശേഷങ്ങൾ അറിയാൻ ബെൽബട്ടൺ അമർത്തി കാത്തിരിക്കുക.